ഹായ് ഗൈസ്, അയച്ചുകൊണ്ട് പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു റിസ്ക് പിടിച്ച വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല റിസ്ക് എന്ന് പറയാൻ, എൻ്റെ ഏറ്റവും ഹാൻഡി ആയിട്ടുള്ളൊരു ടൂളാണിത്, ഹോപ്പിമീറ്റർ എന്ന് പറയും. അപ്പോൾ ഈ ഹോപ്പിമീറ്റർ ചെറിയൊരു കംപ്ലയിൻറ്റ് എന്ന് പറയുന്ന സാധനം വർക്കിംഗ് ആണ്, പക്ഷേ ഇതിൻ്റെ ഡിജിറ്റ് കുറച്ച് ഓടായിട്ട് വർക്ക് ചെയ്യുന്നു. അതായത് ഒരു ഡിജിറ്റ് മാത്രം കാണാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. അതെന്താണെന്ന് അറിഞ്ഞൂടാ, അപ്പോൾ ഒന്ന് അഴിച്ചു നോക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം വേറൊരു ഇതും കൂടെ ഉണ്ട്, അതായത് ഇതിൻ്റെ അകത്ത് എന്താണ് സംഭവങ്ങൾ ഉള്ളതെന്നുള്ളതും കൂടെ ഒന്ന് കണ്ടുപിടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിനും കൂടെ വേണ്ടിയിട്ടാണ് അഴിച്ചു നോക്കണം കേട്ടോ. അപ്പം റിസ്ക് പിടിച്ച കാര്യമാണെന്ന് പറയാനുള്ള കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹോപ്പിമീറ്റർ ഞാൻ ചൈനയിൽ നിന്ന് വരുത്തിച്ചതാണ്. ഇത് ഞാൻ ഓൾമോസ്റ്റ് ഒരു 2018 വരുത്തിച്ചതാണ്. ഇപ്പോൾ ചൈനയിൽ നിന്ന് നമുക്കൊരു സാധനം ഇങ്ങോട്ട് വരുത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇത് അഴിച്ച് ഇതിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ LED ടെസ്റ്റിങ്ങും അതേപോലെ ലൈറ്റ് ടെസ്റ്റിങ്ങും ഒന്നും നടക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ അതും കൂടെ കൊണ്ടാണ് ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയാണെന്ന് പറഞ്ഞത്. നമുക്കൊരു കാര്യം ചെയ്യാം, സംസാരിച്ച് കൂടുതൽ സമയം കളയേണ്ട, നമുക്കിതൊന്ന് വേഗം അഴിച്ചിട്ട് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണുള്ളത്, എന്തുകൊണ്ടാണ് ഈ ഡിജിറ്റ് ഇങ്ങനെ കാണുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് നോക്കാം. ഹോപ്പിമീറ്റർ എന്താണെന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഹോപ്പിമീറ്ററിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചൊന്ന് പറയാം. ഹോപ്പിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു എക്സ്റ്റൻഷൻ കോഡ് മാതിരത്തൊരു സാധനമാണ്. അതിനൊരു ഒരറ്റം പ്ലഗ്ഗാണ്, മറ്ററ്റത്ത് ഇതേമാതിരത്തെ ഒരു പ്ലഗ് പോയിൻറ്റും ഒരു സ്പീക്കർ ടെർമിനലും പിന്നെ കുറച്ച് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അറ്റം, അതായത് ഈ പ്ലഗിൻ്റെ അറ്റം നമ്മൾ ഏതെങ്കിലും പവർ സോഴ്സിൽ കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇവിടുത്തെ ഈ പ്ലഗ് പോയിന്റിൽ നമുക്ക് കറണ്ട് കിട്ടും. അപ്പോൾ അതിൽ എന്തെങ്കിലും സാധനങ്ങൾ, അതായത് ട്യൂബോ ബൾബോ എന്തെങ്കിലും കുത്തി കഴിഞ്ഞാൽ എത്ര കറണ്ട് എടുക്കുന്നുണ്ട്, എത്ര വാട്ട്സ് ആണ്, എത്ര ആംബിയർ വലിക്കുന്നുണ്ട്, ഇതൊക്കെ എല്ലാം ഈ മീറ്ററിൽ ഡിസ്പ്ലേ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ ഒരു അറ്റത്ത് മാത്രമേ എനിക്ക് ഡിസ്പ്ലേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ഇതിൻ്റെ അകത്തെ നമ്പർ ഡിജിറ്റ് എല്ലാം താഴത്തേക്ക് വീണ് പോയോ, എന്താ സംഭവിച്ചതെന്നൊരു പിടിപാടും ഇല്ല. അപ്പോൾ അതാണ് എനിക്ക് അവിടെ ടെൻഷനായിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യും, സാധനം വർക്ക് ചെയ്യണോ എന്ന് ആദ്യം നോക്കാം. ഈ അറ്റം എടുത്തിട്ട് ഞാൻ നേരെ പ്ലഗ് കുത്തുവാണേ. ഓക്കെ, ഓൺ ചെയ്യാം. ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇപ്പുറത്തെ എന്തോ സ്റ്റിക്കർ കാര്യം ഉണ്ടായിരുന്നു, അത് ഊരിപ്പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ സംഭവം ഇത് കണ്ടോ, ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് കറക്റ്റായിട്ട് വായിക്കാം, ഇപ്പുറത്തെ ഡിജിറ്റ്സ് വായിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അതിൻ്റെ പൊക്കത്തുള്ള പീലിംഗ് ഫിൽറ്റർ എന്തോ സംഭവമാണ് പോയേക്കുന്നത്. അപ്പം നമുക്ക് ജസ്റ്റ് എന്തായാലും ഒന്ന് ഊരി നോക്കാം എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം 236.9 ഇപ്പോഴത്തെ വോൾട്ടേജ് ഉള്ളത്, 50 ഹെർട്സ് ഫ്രീക്വൻസി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിൽ കാണാം. കൂടുതൽ സംസാരിച്ച സമയം കളയുന്നില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മീറ്റർ അടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് ഇത് നമുക്കൊന്ന് ഫിക്സ് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. ഈ 3 അറ്റത്തെ ലൈൻ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുമോ എന്നും കൂടെ ഒന്ന് നോക്കാം. ഇതിൻ്റെ ആദ്യമായിട്ടാണ് ബാക്കിൽ ഇങ്ങനെ ഒരു പോർട്ട് കാണുന്നത് കേട്ടോ. എന്താണെന്ന് നോക്കാം. ഞാനിത് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു ലോക്കിൻ്റെ അൺലോക്കിൻ്റെയും പാടമുണ്ട്. അപ്പോൾ ജസ്റ്റ് അൺലോക്ക് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്നൊന്ന് നോക്കാം. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. എന്തായാലും നോക്കിയേക്കാം എന്താ സാധനം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല, നമ്മുടെ പ്ലഗിൻ്റെ ഇതാണ്. ഞാൻ പെട്ടെന്നൊരു ബാറ്ററി കമ്പാർട്ട്മെൻറ്റ് മാതിരിയൊക്കെ തോന്നി. അപ്പോൾ ഇവിടെ ഒരു ഫ്യൂസ് ഉണ്ട്, അതായിരിക്കും അവർ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാവുന്ന തരത്തിൽ വെച്ചേക്കുന്നത്. ഓക്കെ, ഇത് ഒരു ഷണ്ടായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഇത് വെച്ചിട്ടായിരിക്കും മിക്കവാറും ആംബിയർ അളക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും നമുക്ക് ഇതിൻ്റെ ബോഡി ഒന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് ഇത്ര സംഭവങ്ങളേ ഉള്ളൂ. ജസ്റ്റ് ഒരു സർക്യൂട്ട് ബോർഡ്, ഒരു ചെറിയ ട്രാൻസ്ഫോമർ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്കിത് എന്തായാലും ഒന്ന് തുറന്നു നോക്കാം. ഓക്കെ, ഓക്കെ കണ്ടോ, അതിൻ്റെ അകത്ത് ഇത്ര സംഭവങ്ങളേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് വല്ലതും ഊരിപ്പോയോ അങ്ങനെ എന്താണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആക്ച്വലി ഇവിടുത്തെ നമ്മുടെ ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയ ഒരു എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോട്ടിങ് കാര്യങ്ങളുണ്ട്. അത് ഇവിടെ നിന്ന് ഇളകി പോകുന്നതാണ്.
ഇതൊന്ന് ശരിയാക്കി എടുക്കാൻ പറ്റുമോ? ഇത് കണ്ടോ, അതേമാതിരി ഒരു പ്ലാസ്റ്റിക് പോളറൈസിങ് ഫിൽറ്റർ സംതിങ് ആണിത്. പോളറൈസിങ് ആണോ? അല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഫിൽറ്റർ മാറിപ്പോയതാണ്. ഫിൽറ്റർ ആക്ച്വലി ചൂടായിട്ട് ഉരുകിപ്പോകുന്നതാണ് കേട്ടോ. അതാണ് സംഭവിച്ചത്, ചൂടായിട്ട് ഇതിൻ്റെ സൈസ് ഷ്രിങ്ക് ആയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തിരുന്ന് ചൂടടിച്ചിട്ട് ഷ്രിങ്കായി പോയതാണ്. അപ്പോൾ ഇത് ഷ്രിങ്കായ സ്ഥിതിക്ക് നമ്മൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടെ ഒരു ഒറ്റ ഡിജിറ്റിൻ്റെ വ്യത്യാസമേ വന്നിട്ടുള്ളൂ. അപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നടുക്കൊരു സ്പേസ് ഉണ്ട്, ഒരു ഡിജിറ്റിൻ്റെ സ്പേസ് നടുക്ക് വിട്ടിട്ടുണ്ട്. അപ്പം നൈസായിട്ട് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ആ നടുക്കത്തെ സ്പേസ് നമുക്ക് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലാസ്റ്റത്തെ ലെറ്റർ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ ഫിലിം എടുത്ത് കറക്റ്റ് നടുക്ക് വെച്ച് രണ്ടായിട്ടൊന്ന് മുറിക്കാം. മുറിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഡിജിറ്റ്സിൻ്റെ പൊക്കത്തൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. തൽക്കാലത്തേക്ക് നമുക്ക് 50 ആയിട്ടൊന്ന് മുറിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ 2 പീസ് റെഡി ആയിട്ടുണ്ട്. ആഹാ, അടിപൊളി. കറക്റ്റ് നമ്മുടെ ലെറ്റർ കറക്റ്റ് കവറാവുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡും ഓക്കെ. ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, എന്നാലും അത് വലിയ പ്രശ്നമാവാൻ ചാൻസ് ഇല്ല. നമുക്കൊരു പണിയാണ്, നമുക്ക് നമ്മുടെ ഈ ക്യാബിനറ്റിലേക്ക്, അതിൻ്റെ ഒറിജിനൽ ക്യാബിനറ്റിലേക്ക് ഒന്ന് പ്ലേസ് ചെയ്ത് നോക്കാം. ഓക്കെ, കയറാൻ ബുദ്ധിമുട്ടാണ്, നോക്കട്ടെ. ഓക്കെ, സംഭവം ഓക്കെ, ടൈറ്റായിട്ട് ഇരിപ്പുണ്ട്. നമുക്കിനി അടുത്തതും കൂടെ ഒന്ന് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. ഇതും ഒരിച്ചിരി ബുദ്ധിമുട്ടാണ്, ചൂടുകൊണ്ടേ ഒരിത്തിരി വളവ് വന്നിട്ടുണ്ട്. ആ ഒരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഓക്കെ, ടൈറ്റാണ്. ആ വളവ് വന്നുകൊണ്ട് തന്നെ നല്ല ടൈറ്റായിട്ട് ഇരിപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് നോക്കാം ഫ്രണ്ടിൽ കൂടെ. അപ്പോൾ എന്തായാലും മുറിച്ചിട്ടത് നല്ല അടിപൊളി 5 സ്റ്റാർ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ട് സാധനം വർക്ക് ചെയ്യണമെന്ന് നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഹോപ്പിമീറ്ററിൻ്റെ അകത്തുള്ള സംഭവങ്ങൾ കണ്ടല്ലോ. 7 സെഗ്മെൻറ്റ് ഡിസ്പ്ലേയുടെ 1, 2, 3, 6 എണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓരോന്നിനും പവറും പവർ ഫാക്ടർ, ഹേർട്സ്, കിലോ വാട്ട് അവർ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. അതേമാതിരി ഈ ഡിസ്പ്ലേസ് ഡ്രൈവ് ചെയ്യാനുള്ള 2 IC ഇവിടെ ഉണ്ട്. ഒരു മെയിൻ മൈക്രോ കൺട്രോളർ ഇവിടെ ഉണ്ട്. അത് കൂടാണ്ട് വീണ്ടും ഒരു മൈക്രോ കൺട്രോളർ ഉണ്ട്. ഇതെല്ലാ ഡിസ്പ്ലേയും കൂടെ ഒന്നിച്ച് ഡ്രൈവ് ചെയ്യാനുള്ള സാധനങ്ങളാണിത്. ഓക്കെ, പിന്നെ ഒരു ബ്രിഡ്ജ് റെക്ടിഫയർ. ഇതെനിക്ക് തോന്നുന്നത് അത് തന്നെ, ഇതൊരു SMPS സംഭവങ്ങളാണ് ഇതെല്ലാം കൂടെ ഡ്രൈവ് ചെയ്യാൻ. ഇത്രയൊക്കെ സാധനങ്ങളാണ് ഉള്ളത്. സംഭവം നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ രീതിയിൽ ഞാൻ ലാമ്പിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളുടെ ഒരു എന്താ പറയുക, കംപ്ലീറ്റ് എത്ര വാട്ട്സ് എടുക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അറിയാനാണ്. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാനിത് കണ്ടോ, ഈ സാധനം 2ആയിട്ട് കീറിയിട്ട് 2 ഡിജിറ്റിനും മാസ്കായിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇപ്പം പ്രത്യേകിച്ച് വലിയ വൃത്തികേടില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് വർക്ക് ചെയ്യിച്ചൊന്ന് നോക്കാം. അപ്പം ഇത് തിരിച്ച് വെച്ചിട്ട് ഞാനിതൊന്ന് വർക്ക് ചെയ്യിച്ച് കാണിച്ചു തരാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോപ്പിമീറ്റർ ഇങ്ങനെ ഇതിൻ്റെ ഡിജിറ്റ് മാറി കിടക്കുന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച എൻ്റെ ഡിസ്പ്ലേ കംപ്ലീറ്റ് താഴ്ത്ത് പോയിട്ടുണ്ടാവും എന്നുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ കാറിലാണ് വെച്ചിരുന്നത്, മറന്നുപോയി. കാരണം ഡിക്കിയിലിട്ട് വെച്ചിരുന്ന കേസ് മറന്നുപോയി. അവിടെ കിടന്ന് കുലുങ്ങി ചൂടടിച്ചിട്ടാണ് ഇതിൻ്റെ ഈ ഫിലിം പോയത്. അപ്പോൾ ഫിലിം മാത്രമേ പോയുള്ളൂ, ഭാഗ്യം. ബാക്കി ഈ സാധനത്തിന് വർക്ക് ചെയ്യണ്ടോ എന്നുള്ളതൊന്ന് നോക്കാം. നേരത്തെ ഡിസ്പ്ലേ ഒക്കെ കണ്ടായിരുന്നു, അപ്പോൾ വർക്ക് ചെയ്യണം. എന്നാലും നമുക്കൊരു നോൺ ബൾബ്, അതായത് എത്ര വാട്ട്സിൻ്റെങ്കിലും ബൾബ് എടുത്തിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കറക്റ്റ് വർക്ക് ചെയ്യണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊരു 10 വാട്ടിൻ്റെ ലൈറ്റാണ്. ഞാൻ പറഞ്ഞല്ലേ സ്പീക്കർ ടെർമിനലിൻ്റെ ഗുണം എന്താണ് കാണിച്ചു തരാം. നമ്മൾ ഈ ലൈറ്റിൻ്റെ ന്യൂട്രും ഫേസും ഈ ഹോപ്പിയിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് കുത്തുക, സ്പീക്കർ ടെർമിനലിലേക്ക് കണ്ട. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കാണാം പവർ ഫാക്ടർ 977 എന്ന് പറഞ്ഞ് കാണാം. അതേമാതിരി വാട്ട്സ് 9.7 വാട്ട്സ് ആണെന്നുള്ളത് കാണാം. ഒരു കൊല്ലത്തെ ആനുവൽ പവർ കൺസംഷൻ 50 കിലോ വാട്ട് അവർ, 50 യൂണിറ്റ് കറണ്ട് ഒരു കൊല്ലം എടുക്കുക എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ആംബിയർ വരുന്നത് 0.043, അതായത് 43 മില്ലി ആംബിയറാണ് വലിക്കുന്നത് എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിലിം പോയത് മാത്രമേ ഇതിൻ്റെ അകത്ത് പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി യാതൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാൻ പ്രതീക്ഷിച്ച മാതിരി ഡിസ്പ്ലേ ഈ സെഗ്മെൻ്റ് ഒന്നും അടിച്ച് താഴത്തേക്ക് ഒന്നും പോയിട്ടില്ല. അപ്പോൾ എന്തായാലും അതൊരു ആശ്വാസമായി.
അപ്പോൾ ഇത് വർക്കിംഗ് ആയത് എന്തായാലും വളരെ ആശ്വാസകരമായൊരു കാര്യമായിരുന്നു. കുറേ അധികം LED ബൾബും കാര്യങ്ങളും ടെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ അതൊന്നും ടെസ്റ്റ് ചെയ്യാനായിട്ട് ഈ സാധനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി ഇതിന് മുമ്പുള്ള വീഡിയോസിൽ ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളും കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുമ്പുള്ള വീഡിയോസ് ഞാൻ ഇടയ്ക്ക് കാർഡ്സൊക്കെ ആയിട്ട് ഇട്ടേക്കാം. അതേപോലെ തന്നെ ഇത് ഇനിയുള്ള വീഡിയോസിൽ എന്തായാലും ഇത് വരും. കാരണം നമുക്ക് കുറേ അധികം LED ബൾബുകൾ പലരും അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെ അടുത്ത സെഗ്മെൻറ്റുകളിൽ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് വരും. അപ്പം എന്തായാലും ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ബട്ടൺ അടിക്കുക, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തിടുക. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻസും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് താഴ്ത്തിട്ട് വയ്ക്കുക. കാരണം നമ്മുടെ ചാനലിൻ്റെ വ്യൂസ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റും അതേമാതിരി ലൈക്കൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതൽ പേർക്ക് പോകുള്ളൂ. അപ്പോൾ എന്തായാലും അതും കൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.